അപ്പോൾ നമ്മളൊരു തൊട്ടി എടുത്തിട്ട് ആ തൊട്ടിയിൽ കുറച്ച് വെള്ളം പിടിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം എന്തിനാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതിന് ഇലയുടെ അറ്റത്തൊരു മഷി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബോട്ട് പോലെ പോകുന്നത് കാണാം. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു ഇല എടുത്തിരിക്കുകയാണ്. ഇനി ഈ ഇലയുടെ തണ്ടുഭാഗം വരുന്നിടത്ത് നമ്മളൊരു റീഫില്ലർ എടുത്തിട്ട് ആ റീഫില്ലറിലെ മഷി ഉറ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു കറുത്ത പേനയുടെ ഒരു റീഫില്ലറാണ്. അപ്പോൾ ഇത് ഇച്ചിരി ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഊരിയെടുത്തപ്പോൾ കുറച്ച് തെറിച്ച് പോയി. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്തോട്ട് കുറച്ച് ഉറ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അറ്റത്തോട്ട് ഉറ്റിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇല വെള്ളത്തിലിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇല വെള്ളത്തിലേക്ക് ഇടുമ്പോഴേക്കും നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗായ്സ് നമ്മൾ വെള്ളത്തിലിട്ടപ്പോൾ കണ്ടോ അത് പോകുന്നത് ബോട്ട് പോലെ തന്നെ പോകുന്നുണ്ട് ഗായ്സ്. നമ്മുടെ വെള്ളം എടുത്ത് ഏരിയ കുറവായതുകൊണ്ടാണ്. ഇതിലും കുറച്ചും കൂടി ഒരു വലിയ ടാങ്കിൽ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും. ഗായ്സ് വെള്ളം മൊത്തം മഷി പടർന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് ഈ ഒരു എക്സ്പെരിമെൻറ്റ് സക്സസ് ആണ്. ഇത് കുഴപ്പമൊന്നുമില്ല, സക്സസ് ആണ് ഗായ്സ്.